ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ടു പാത്തൂസ് പാരഡൈസ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഉള്ളിവടയാണ്. അപ്പോൾ അതിന് വേണ്ടി ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമെന്ന് വെച്ചാൽ സവാള, പച്ചമുളക്, ഇഞ്ചി, ചീരയില ചെറുതാക്കി അരിഞ്ഞത്, 2 ടീസ്പൂൺ കടലമാവ്, 2 ടീസ്പൂൺ മൈദ, ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു മുട്ട, കായം വെള്ളത്തിൽ അലിയിച്ച് വെച്ചത്, വേപ്പില. ഇനി ഇതെല്ലാം കൂടി നമുക്കൊരു ബൗളിലേക്ക് ഇടാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, വെറും കുറച്ച് വെള്ളം മാത്രം ഇതിൽ കുടഞ്ഞു കൊടുത്താൽ മതി. അപ്പം ഞാനിപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഇട്ട് പൊരിക്കാം. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഏകദേശം ഒരു കളറായി വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഒരു ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കിത് കോരിയെടുക്കാം. അപ്പം നമ്മുടെ ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ഉള്ളിവട ഇവിടെ റെഡി ആയിരിക്കുകയാണ്. വളരെ ക്രിസ്പി ആയിട്ടുള്ള ഒരു ഉള്ളിവടയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ആൻഡ് കമൻറ്റ്. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. മറ്റൊരു വീഡിയോയുമായി പിന്നെയും കാണാം. ബൈ. അസ്സലാമു അലൈക്കും.